മലയാള കവിതയെ അതിഭാവുകത്വത്തിൽ നിന്ന് മോചിപ്പിച്ച് ആധുനികതയുടെ പാതയിലേക്ക് നയിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ശാസ്ത്രബോധവും മാനവികതയും ഒത്തുചേർന്ന അദ്ദേഹത്തിന്റെ കവിതകൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ആവിഷ്കരിക്കുകയാണ് ചെയ്തത്. 1911 മെയ് 11 എറണാകുളം ജില്ലയിലെ കലൂരിലാണ് ജനനം. സസ്യശാസ്ത്രത്തിൽ ബിരുദമെടുത്ത അദ്ദേഹം ദീർഘകാലം ഹൈസ്കൂൾ ശാസ്ത്രാധ്യാപകനായും പിന്നീട് ഹെഡ് മാസ്റ്ററായും ജോലി ചെയ്തു. ഈ ശാസ്ത്ര പശ്ചാത്തലം അദ്ദേഹത്തിന്റെ കവിതകളിൽ യുക്തിചിന്തയും നിരീക്ഷണ പാഠവും നിറയാൻ കാരണമായി. ജീവിതത്തിലെ പരാജയങ്ങളെയും ദാരിദ്ര്യത്തെയും ഭയക്കാതെ അഭിമുഖീകരിക്കുന്ന പരുക്കൻ ശൈലിയായിരുന്നു വൈലോപ്പിള്ളിയുടേത്. കീഴടങ്ങാൻ തയ്യാറാവാത്ത പൗരുഷം വൈലോപ്പിള്ളി കവിതകളുടെ പ്രധാന സവിശേഷതയാണെന്ന് പറയാം. പ്രകൃതിയെ വെറുമൊരു മനോഹരമായ ദൃശ്യമായല്ല, മറിച്ച് യുക്തിയോടെയും ശാസ്ത്രീയമായുമാണ് അദ്ദേഹം നിരീക്ഷിച്ചത്. കേരളീയ ഗ്രാമജീവിതവും കർഷകന്റെ അധ്വാനവും അദ്ദേഹത്തിന്റെ കവിതകളിൽ പ്രധാന പ്രമേയങ്ങളായി. കൊയ്ത്തും മെതിയും കാർഷിക സംസ്കാരവും വരികളിൽ ആവേശമായി നിറഞ്ഞു നിന്നു. പഴയ തലമുറയുടെ യാഥാസ്ഥിതികതയെ മാറ്റിമറിക്കാൻ പുതിയ തലമുറയെ അദ്ദേഹം തന്റെ വരികളിലൂടെ ആഹ്വാനം ചെയ്തു. പ്രധാനപ്പെട്ട കൃതികൾ പരിശോധിച്ചാൽ ആദ്യത്തേത് കഞ്ഞിക്കൊയ്ത്ത് 1947, ശ്രീരേഖ 1950, കുടിയൊഴുക്കൽ, മകരക്കൊയ്ത്ത്, കയ്പവല്ലരി, വിട, കടൽക്കാക്കകൾ. നിരവധി അംഗീകാരങ്ങളും വൈലോപ്പിള്ളിക്ക് ലഭിച്ചിട്ടുണ്ട്. 1971 വിട എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കയ്പവല്ലരിക്ക് 1964 കേരള സാഹിത്യ അക്കാദമി അവാർഡ്, മകരക്കൊയ്ത്തിന് 1981 വയലാർ അവാർഡ്. ഇതുകൂടാതെ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവയും വൈലോപ്പിള്ളിക്ക് ലഭിച്ചിട്ടുണ്ട്. വൈലോപ്പിള്ളിയുടെ മനോഹരമായ നിരവധി കവിതകളുണ്ട്. അതിൽ ഏറ്റവും മനോഹരം എന്ന് പറയാൻ പറ്റുന്ന ഒരു കവിതയാണ് സഹ്യന്റെ മകൻ. ഒരു ഉത്സവപ്പറമ്പിൽ എഴുന്നള്ളിച്ച ആന മദമിളകി പാപ്പാനെ കൊലപ്പെടുത്തുന്നതും ഒടുവിൽ പട്ടാളം വന്ന് ആനയെ വെടിവെച്ച് കൊല്ലുന്നതുമാണ് കവിതയുടെ ചുരുക്കി പറയാനുള്ള ഇതിവൃത്തം. എന്നാൽ ഇത് വെറുമൊരു ആനയുടെ കഥയായല്ല നമ്മൾ വായിക്കേണ്ടത്, മറിച്ച് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ആവിഷ്കാരമാണിത്. സഹ്യപർവ്വതത്തിന്റെ മകനായ ആന ഉത്സവത്തിന്റെ ആരവങ്ങൾക്കിടയിലും തന്റെ ജന്മനാടായ ജന്മസ്ഥലമായ കാടിനെ സ്വപ്നം കാണുന്നു. കർപ്പൂരഗന്ധവും ചെണ്ടമേളവും ആനയ്ക്ക് കാട്ടിലെ ഗന്ധമായും ഇടിമുഴക്ക